ഓർഡർ പൈസ. ഹലോ ഗൈസ്, ഇറ്റ്സ് മീ അശ്വന്ത്. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോയുടെ ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇത് ഞാൻ എടുത്തത് ഈ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ്. അതിൻ്റെ അവസ്ഥ കണ്ടാൽ തിരിയും, ഫുൾ ചളിയാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഒരു തട്ട് പൊളിപ്പൻ ട്രാക്ടർ വീടാണ്, തനി നാടൻ വീഡിയോ. അതായത് ഇന്നൊരു ദിവസം മൊത്തം നമ്മൾ ട്രാക്ടറിൽ മൊത്തം ഉഴുതു മറിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് അതിന് മുമ്പ് വേറെ കാര്യം പറയാമെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ദുദ്സാഗർ ഗോവ അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ വ്യൂ ഭയങ്കരമായിട്ട് പ്രശ്നമായി. എന്താ സംഭവം എന്നല്ല, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട വീഡിയോ ആണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട വീഡിയോ ആണ്. പക്ഷേ അതിൻ്റെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ്റെ പല പ്രശ്നങ്ങളും കൊണ്ട് കുറേ ആളടുത്ത് വീഡിയോ എത്തിയിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾ ദയവ് ചെയ്ത് ആ ബെല്ലൈക്കൺ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ എൻ്റെ ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വരുമല്ലോ. അപ്പോൾ നമ്മളെ ട്രാക്ടറും പരിപാടിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ, അപ്പോൾ നമുക്ക് വിട്ടാലോ. അപ്പോൾ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്, അതായത് ഈ പാലം കടക്കണം. അപ്പോൾ അത് കുറച്ച് ടാസ്ക്കാണ്. അങ്ങ് കാണുന്നുണ്ടോ അറിയില്ല, അത് അങ്ങ് ട്രാക്ടർ അടിക്കുന്നുണ്ട്. പാടെയാണ് നമ്മൾ എത്തേണ്ടത്. നമുക്ക് നടക്കാം. ഇതൊന്നും പൂട്ടിയില്ലാന്ന് തോന്നുന്നു, ഈ കണ്ടം മൊത്തം പൂട്ടേണ്ടതാണ്. ഇതിലൂട്ട പണ്ട് ചെറുപ്പത്തിൽ എന്ന് വെച്ചാൽ ഒരു 6-7 ക്ലാസ്സിലൊക്കെ ഇതിലൂട്ട സൈക്കിൾ ഓടിച്ചിട്ട് പോയ നല്ല ഓർമ്മയുണ്ട്. ശരിക്കും നൊസ്റ്റ അടിക്കുന്നുണ്ട്. ഇതിലൂടെ തൊട്ടപ്പുറത്ത് കുഞ്ഞിരാല് എന്ന് പറഞ്ഞ സ്ഥലമാണ്, അതായത് നമ്മൾ സ്കൂളിൻ്റെ അടുത്തെത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിലൂടെ സൈക്കിൾ ഓടിച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ നമുക്ക് ഒരുപാട് ഓർമ്മകൾ അയവർക്കുന്ന ഒരു സ്ഥലമാണ്. ഓയ് മച്ചാൻ നല്ല പ്രകൃതിയായിട്ട് അടിക്കുന്നത്, അതിൻ്റെ ഭയങ്കരമായിട്ട് സൗണ്ട് കൊണ്ട് കേൾക്കുന്നില്ല. ഓൻ്റെ ചവിട്ടിൽ മറ്റേ ചവിട്ട് കുത്തുന്ന കുന്ത്രാണ്ട് കൊണ്ട് ഹെഡ്സെറ്റ് നമ്മളെ അമ്മമാർ പറയുന്ന പോലെ. വാട്ടേ സീൻ, ഫുൾ കൊച്ച കാണുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഇതാ നമ്മളങ്ങോട്ടേക്ക് നടക്കലായി. ചെരുപ്പ് ഇവിടെ ഒരു ഉച്ചക്കാം. നല്ല കട്ടച്ചളിയാണ്. ഏകദേശം ഈ ഒരു വരമ്പേ പൂട്ടിയിട്ടില്ലും, ഇത് മൊത്തം പൂട്ടേണ്ടതാണ്. പൂട്ടൽ മീൻസ് ഉഴുതു മറിക്കുക. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി ഇതാ സാരച്ചാട്ടാക്കി. അപ്പോൾ ഇതിലാണ് നമ്മുടെ കറക്കല്ലേ.
ഇതാ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനും പണിക്കാരനെ വെച്ചിട്ട് അണക്കടക്കം കൂട്ടിയിട്ട് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മളിതാ കൈയെടുക്കാൻ വന്നതാണ്. ഇതാ ഇവിടെ നിന്നാണ് കൈ കഴുകുന്നത്. നല്ല വെള്ളം ചെറിയൊരു വീഡിയോ എടുക്കാൻ വന്നതാണ്. ഞാനിവിടെ പണിയെടുക്കാൻ വന്നൊന്നല്ല. ആയിക്കോട്ടെ മോനെ, പണിയെടുത്തില്ല മോൻ അടിയിരുന്നോ? ആയിക്കോട്ടെ മോനുണ്ടോ? പണിയെടുത്തില്ല ചേച്ചിക്ക് ആര് പണിയെടുത്താലും തേച്ചും കഴിക്കൂല. നീ കുറച്ചെടുത്തോ. ഞാൻ അത്ര തന്നെ എടുത്തിന്. ഇത് കൊറേ ഒരു ദേശം അത്രയും വാങ്ങിയിട്ട് കുറച്ച് കളഞ്ഞൂടാ. അത് കഴിക്കണം. അതെ കഴിക്കണം. പ്രശ്നം മക്കൾക്ക് ഒരുപിടി ചോറ് തിന്നണം. ആക്കണം. നമുക്കിത് കറി 3 കറിയെല്ലാം കാണാനായിട്ട്. താങ്ക്സ് അമ്മേ. എന്റെ മോനെ അങ്ങനെ ആവണ്ട. അപ്പൊ ഓക്കെ അമ്മേ. ഓക്കെ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഫുഡ്, ഒരു വറവ്, 2 തരം കറി, മീൻ കറി എല്ലാം കൂട്ടി നല്ല അടിപൊളി ചോറ് വെച്ച്. നല്ല അമ്മമ്മ. എനിക്ക് ഈ അമ്മമ്മേനെ കണ്ടപ്പോൾ ഓർമ്മ എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര ആൾ കണ്ടിരുന്ന അറിയില്ല. ഞാൻ ഫസ്റ്റ് ഇട്ടൊരു ഓണപ്പരിപാടിയിൽ മാങ്ങാട്ടനൊക്കെ ഒരു അമ്മമ്മയുണ്ട്, ജാനകി എന്ന് പറഞ്ഞിട്ട്. ആ അമ്മമ്മേനെ ശരിക്കും എനിക്ക് ഓർമ്മ വന്നതിന്. ലവ് യു അമ്മമ്മേ. അപ്പോൾ നമ്മളിതാ ചോറെല്ലാം വെച്ചിട്ട് ഇവിടെ കുറച്ച് സമയം ഇരിക്കും. ഇനി ആദ്യം നമ്മുടെ കലാപരിപാടി വന്നിട്ട് തുടങ്ങും. നമുക്ക് കാണാം. നമ്മൾ ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കും ഗൈസ്. അപ്പോൾ ഈ ഒരു ഇൻട്രസ്റ്റിംഗ് മാറ്റർ പറയാൻ വന്നിരിക്കും. ഞാൻ നേരത്തെ ചളിയിൽ വീണിയാണ്, പക്ഷേ എനിക്കൊരു ഭയങ്കര ആഴ്ചതാ ഇവിടെ തുള്ളണം. അപ്പം മച്ചാൻ പറഞ്ഞ് തുള്ളിയിട്ട് തന്നെ വണ്ടിക്കില്ല. അപ്പം മച്ചാനോട് കുറേ പറഞ്ഞ ഞാൻ സമ്മതിച്ചേ. അപ്പോൾ കൈസ് ഇതാ നമ്മൾ ഇവിടത്തേക്ക് തുള്ളാൻ പോയെന്ന് കൈസ് കണ്ട. എടാ ഇത് ഇവിടെ ചവിട്ടിക്കളി അതൊന്ന് പൊന്തിച്ചേ. പൊന്തി മാക്സിമം പൊന്തി. മധുരമില്ലാത്ത പായസം പോലെ. എജാതി പ്രാതല്ലേ എന്റെ കഴുത്തല പോയത്. എടാ എന്താ പറയാ, മധുരമില്ലാത്ത പായസം പോലെ ഗൈസ്. എടാ ഒരു രക്ഷയില്ല ഗൈസ്. ഫുള്ള് ആളിങ്ങനെ നമ്മളെ ശ്രദ്ധിക്കുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടമായി. ആ ചളിയിട്ടുള്ളത് ഇതാ ഫുള്ള് ആള് വന്ന് നോക്കിയത് ഗൈസ്. അതായത് എനക്ക് പ്രാന്താന്നോ ഒന്നുമല്ല, ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ആ മച്ചാനെന്നെ വണ്ടി കയറുന്നില്ല ഗൈസ്. അതായത് ചളിയായതുകൊണ്ട് മച്ചാൻ എങ്ങനെ കയറും. ഈ കണ്ട മൊത്തം നമ്മൾ കൂട്ടിയത്, അതായത് ആടത്തോട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര പണിയാണ്. എന്താ പറയുക, മേലെത്തുവാനോ അത് ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാടാണ്. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ ഗോപുരം മൊത്തം ചളിയായി. ഇതൊന്ന് വെള്ളത്തിൽ നോക്കാൻ കൊണ്ടുപോയി. ഇതാണ് ഗൈസ് നമ്മളെ അവസ്ഥ. അടിപൊളി, ഭയങ്കര വേറെ തന്നെ ഒരു ഫീലാട്ടാ. ശരിക്കും ഇത് കാണുന്ന 1-2 ആൾ ശരിക്കും ഇവന് പ്രാന്താന്നോ? പ്രാന്തൊന്നല്ല, പ്രാന്താന്ന് വിചാരിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത് മൊത്തം ചളിയാന്ന്. നമുക്കൊന്ന് വെള്ളത്തിൽ നോക്കിയിട്ട് വരാം. ഗോപുരമാണേ, ഞാനല്ല. എന്നാ മോനെ നീ ഒന്ന് കുളിച്ചിട്ട് വാ. ഗോപുരം നമ്മളൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. മച്ചാനിത് ആടത്തകൃതിയായിട്ട് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തുള്ളിയപ്പോൾ കഴുത്ത് പെടൽ ചെറുതായെന്ന് വിളിക്കുമെന്നൊരു ഡൗട്ട്. നമ്മളെ 90 ഡിഗ്രിയിലൊന്നും കഴുത്ത് ശരിക്കും ഇറങ്ങുന്നില്ല. പെടലാണ് മൊത്തമായിട്ട് അങ്ങ് നോട്ടം പോകുന്നില്ല. ഓ എന്നാലും ഒരു സീനും ഇല്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി നമ്മളാ തുള്ളല്. ഓ ഗൈസ് നമ്മളിതാ
നമ്മൾ ട്രാക്ടർ ഓടിക്കാൻ പോയത് ഗൈസ്. അറിയില്ല എന്താവും, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം മച്ചാൻ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം. പറ സംഭവം പറ. കാക്കണോണാക്കി കാർബേം കുറച്ചിടാക്കെ. കാർബേം അതില്ല, നീ ആദ്യം പറഞ്ഞു. അത് 5 കിലോ കാർബേം 5 കിലോ. ആ മുകളിലേക്ക് ആടോ. ആ ഇപ്പുറത്തെ ഗിയർ ലെഫ്റ്റ്. ആ റിവേഴ്സിൽ ക്ലച്ച് ഔട്ട് റിവേഴ്സ് ഗിയർ. ആ ഇനിയോ ഇനി അപ്പുറം സെക്കൻഡിൽ വേടാ ഇപ്പുറത്തേക്ക്. ആ ഇപ്പുറത്തെ ക്ലച്ച് ക്ലച്ച് അത് ക്ലച്ച് ഉണ്ട്. ബ്രേക്ക് ഇതേ ക്ലച്ച് സെക്കൻഡ് ഇട്ട്. ആ ഇനി എല്ലാം ക്ലച്ചിളക്കും. ക്ലച്ച് ഔട്ട്. ഇനി മുന്നോട്ടേക്കല്ലേ. ആ കാണിച്ചോ വണ്ടിയുടെ ടയർ നാട്ടിലെ എപ്പോൾ പണിക്ക് താവാറില്ല. നിർത്തി ഡീസലേ നമ്മള് അതിസാഹസിക നമ്മൾ ട്രാക്ടർ ഓടിച്ചത് ഞാൻ ഒരു കണ്ട പകുതി കൊടുത്തു. ആദ്യം എക്സ്പീരിയൻസ് നമ്മൾ ഈ 4x4 ഞാൻ ഇതുവരെ ഓടിച്ചിട്ട് അതുകൊണ്ട് ഞാൻ എക്സ്പീരിയൻസ് പറയുന്നില്ല. ഫസ്റ്റ് ടൈം ലൈഫിലുണ്ടായ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെ ലെവൽ, ഒരു രക്ഷയില്ല. വെരി വെരി ഹാപ്പി. അപ്പോൾ ഗൈസ് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോക്കായതാ. ട്രാക്ടർ ഇതാ ഞാൻ കയറി പിടിച്ചതിനെ മറ്റേ പോക്കോളിൽ എൻ്റെ കൈ മൊത്തം പൊള്ളിയും തോന്നുന്നു അതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒരു 6 3 9 കണ്ട ഇന്ന് നമ്മൾ അടിച്ചു തീർന്നു ഗൈസ്. അതായത് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയുള്ള പലതും ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്. നമ്മുടെ സ്മൈൽ കോഡിന് 24 അവർ കഴിഞ്ഞാൽ, അതായത് 2 ദിവസം അടിച്ചാൽ 24 അവർ റെസ്റ്റ് മസ്റ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്പൈനൽ കോഡിനുള്ള ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് കുളിച്ചിട്ട് ഒരു ഹഗ് തരോ, ഒരു ഹഗ് ഒന്ന് കെട്ടിപ്പിടിക്കോ. എടാ നീയാ, എടാ എന്നെ ഓർമ്മയില്ല. ഞാൻ എജീൻ്റെ പേരെ മറ്റേ ഇത് പണിക്കാൻ വേണ്ടടാ അന്ന്. വാ ഒന്ന് കുളിച്ചിട്ട് തരല. വാട ചളി പോയിട്ടുള്ള വാ. ഓർഡർ ഓർഡർ ഞാൻ നോക്കൂല. പൈസ പിള്ളേർ മൊത്തം മേടിച്ച് എടാ ഓർഡറാ ഞാൻ നോക്കൂല. ഗിമേ ഹക്ക്, ഗിമേ ഹക്ക്. എടാ എടാ പേടിക്കടാ ഞാൻ നോക്കൂല. ഞാൻ ഇതാ പോയി കുളിക്കാൻ പോയെന്ന്. അപ്പോൾ ഓക്കെ തുള്ളല്ലേ ഞാൻ പൈസ പിള്ളേരുടെ മൊത്തം പേടിച്ചു. ആ കോലത്തിലാണ് അശ്വന്ത് എഫക്സ് വ്ളോഗ്സ്. അപ്പോൾ പൈസ നമ്മൾ ചളിയായിട്ട് നമ്മൾ ഒരു കുളം കാണിച്ചു തരാൻ വേണ്ടി കുറച്ച് മച്ചാന്മാരുടെ കൂടിയിട്ടുണ്ട്. എടാ എന്നാടാ പേര് പറ, എല്ലാവരും പേര് പറ. ആകാശ്. ഓ നീയോ അനേക്. ഓൻ്റെ പേരെന്നാണ് തക്കുടു അമേക്. അപ്പോൾ നമ്മളേതോ കുളത്ത് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നത് കഴിച്ച് അറിയാത്തല്ല നമ്മൾ അന്നെ വലിയ പരിചയമില്ലാത്ത ഇടത്തേക്ക് കൂടെ ഈ കുളത്തിൽ നമ്മൾ നടന്നിട്ട് പോകുന്നത് എന്താ അറിയില്ല നമുക്ക് ഒരു അപ്പോൾ കഴിച്ചാൽ നമ്മൾ കുളത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എടുത്തേക്കോ കൊണ്ടുപോകണ്ട. എടാ എനിക്ക് കുറേ പോകാനുണ്ടാ. എടാ ഏടി കൊണ്ടുപോകുന്നു. അതെ അതെ ഏട് കുളം ചാണകം കൊണ്ടാ. അങ്ങനത്തെ കുളം വലിയ കുളമാണ്. നീ തക്കുട് നിന്നെ കെട്ടിപ്പിടിക്കുവേ തുള്ളും ചെയ്യലാം. അപ്പോൾ കഴിച്ചതാ അറ്റ് ലാസ്റ്റ് നമ്മൾ കുളത്തിലെത്തി. എടാ നീ കുളത്തിൻ്റെ ആയിരുന്നാണ് തിരുവണാപുരം. അത് നമ്മളെ കൊണ്ടുവന്ന മച്ചാന്മാരിതാ. അപ്പോൾ നമ്മൾ തുള്ളാൻ പോയിന്ന്. അപ്പോൾ ആരെങ്കിലും വരുന്നാ തുള്ളാൻ വരുന്നാ? ബാടാ
ഇല്ല അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോകാൻ അല്ല നമ്മൾ വെള്ളത്തിനടിയിൽ പോകണമെന്ന് പറയുന്നത് വെള്ളത്തിനടിയിൽ പോകാൻ നമ്മളിതാ ഫുള്ളൊന്ന് മുങ്ങി കുടിക്കാൻ പോയിരുന്നതാ മച്ചാന്മാർ. താങ്ക്സ് ബ്രോ എല്ലാവരോടും താങ്ക്സ്. അപ്പോൾ ഇതുപോലത്തെ തട്ടുപൊളിപ്പം വീഡിയോ നെക്സ്റ്റ് ടൈം കാണാം. സൈനിങ് ഔട്ട്, സ്മാഷ് ദ ഫാക്ട്സ്.